Okay, ini namukku, let us discuss about the reproduction in Pinus. Okay, Pinus in the reproduction eduthu nokki kaniya, you can see cycas in the Pinus in the thammilulla vyathyasam endanu vechiyya. In cycas, you can see separate male and female plan. But that is absent in Pinus. So, in the same plan, you can see male and female reproductive structure. There is no separate male and female plan in Pinus. The same as the case with the male and male cone. Okay, sorry, the details of the male cone is similar to cycas, but the difference between cycas and Pinus female reproductive structure is that in Pinus you can see the aggregated megasporophylls or female cone. Female cone is present in Pinus, but it is megasporophylls in cycas. So female cone and male cone can be seen in Pinus. So nammal first of all nammal idariyam heterosporous aayittulla species aanu gymnosperms nu parayunnathu. So it will produce two types of spores, both microspores and megaspores, respectively produced inside microsporangia and megasporangia respectively. Okay, then let us move to the section male reproductive structure or male cone. What is male cone? A male cone is the male reproductive structure. What is the male reproductive structure here? It is nothing but microsporophylls. Microsporophylls, when it get aggregated in a compact way, then it is known as a male cone. So you can see this is the structure of a male cone. Red represents the male cone, which is produced on the shoot. This represents the dwarf shoot, which ends in needle, which is the photosynthetic unit of this particular plant. As reproductive structures matures, you can see a cease in their vegetative growth. Vegetative growth korachu neram arrested aayittu kadakkum endu undavumbo reproductive structure develop cheyumbo. Njan kaaranam munne parannittundayirun. Okay, appo male cone ennu parayunnathu endanannallathu paranju kayyum. Numerous male cones can be seen in a plant. Oru plantinagathu ishtam pole male cone namukku kaanan pattu. Ini nammal ee male cone inde ls eduthu nokki kayna how it will be namukku nokkam. Idile oru individual aanu njan ee varachittullathu. Adine ls of the cone eduthu nokkanchil you can see an axis. Axisine chuttum microsporophylls undagum. ഈ മൈക്രോസ്പോറോഫിൽസിൻ്റെ ലോവർ സൈഡിൽ എന്ത് കാണാൻ പറ്റും? മൈക്രോസ്പൊറാഞ്ചി ഉണ്ടാകും. അതിനകത്താണ് മൈക്രോസ്പോർസ് ഉണ്ടാവുക. അപ്പോൾ ഇതാണ് ഒരു മൈക്രോസ്പോറോഫിൽ എന്ന് പറയുന്നത്. മൈക്രോസ്പോറോഫിൽ അഥവാ എ ലീഫ് വിച്ച് ക്യാരീസ് മൈക്രോസ്പോർസ്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് എൻലാർജ്ഡ് വ്യൂ ലോവർ സൈഡിലാണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിത്രം വരച്ചിട്ടുള്ളത്. ഇങ്ങനെ ഒരു ഇത് വരച്ചു, അതിൻ്റെ താഴ്ഭാഗത്ത് മൈക്രോസ്പൊറാഞ്ചിയെ വരച്ചു. ഇനി അടുത്ത ലീഫ് അഥവാ മൈക്രോസ്പോറോഫിൽ താഴ്ഭാഗത്ത് മൈക്രോസ്പൊറാഞ്ചിയ. അപ്പോൾ ഇങ്ങനെയാണ് LS ഇതിൻ്റെ കാണിക്കുന്നത്. നെക്സ്റ്റ് എന്താണ് മെയിൽ കോൺ എന്ന് പറയുന്നത്? മെയിൽ കോൺ ഈസ് നത്തിങ് ബട്ട് ദി അഗ്രിഗേറ്റഡ് വേർഷൻ ഓഫ് മൈക്രോസ്പോറോഫിൽസ്. സോ ഇൻഡിവിജ്വൽ, ഹൗ ആൻ ഇൻഡിവിജ്വൽ മൈക്രോസ്പോർ വിൽ ബി ലുക്ക് ലൈക്ക്, ഇങ്ങനെയായിരിക്കും ഒരു ഇൻഡിവിജ്വൽ മൈക്രോസ്പോറോഫിൽ എന്ന് പറയുന്നത്. ആ മൈക്രോസ്പോറോഫിലിന് ലൈക്ക് സൈക്കസ് നമ്മൾ ടെർമിനൽ പോർഷൻ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു സംവാട്ട് ട്രയാങ്കുലർ ഷേപ്പ് ആയിരുന്നു അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇറ്റ്സ് എക്സ്റ്റെൻഡ് സ്റ്ററൈൽ എക്സ്റ്റെൻഡ് സ്റ്ററൈൽ പോർഷൻ ഇസ് നോൺ ആസ് അപ്പെക്സ് ഇസ് നോൺ ആസ് അപ്പോഫൈസസ്. സോ ദിസ് വിൽ ബി അപ്പോഫൈസസ്. ദിസ് ഇസ് ദ സ്റ്ററൈൽ പാർട്ട് ഓൺ ദി വെൻട്രൽ സൈഡ്. ഇത് ലോവർ സൈഡിൻ്റെ വ്യൂ ആണ് കാണിക്കുന്നത്. ലോവർ സൈഡിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും? ഈ മൈക്രോസ്പൊറാഞ്ചിയെ കാണാൻ പറ്റും. നമ്മൾ ഈ പോളൻ ഗ്രെയിൻസിൻ്റെ ഒക്കെ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോളൻ ഗ്രെയിൻസിൻ്റെ ഒക്കെ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. നമുക്ക് സ്റ്റേമൻ്റെ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും അല്ലേ. അതേപോലെ ഏകദേശം ഒരു സിമിലാരിറ്റി കാണിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ സ്റ്റേമൻ അല്ലെങ്കിൽ മൈക്രോസ്പോറോഫിൽസിനെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുക. അതിനൊരു ടെർമിനൽ സ്റ്റെറൈൽ പോർഷൻ ഉണ്ട്. അതിൻ്റെ അപ്പെക്സിനെയാണ് എക്സ്ട്രീം എൻഡിനെയാണ് അപ്പോഫൈസസ് എന്ന് പറയുക. ലോവർ സൈഡിൽ യു ക്യാൻ സി ഹാങ്ങിങ് ആയിട്ടുള്ള സ്പൊറാഞ്ചി കാണാൻ പറ്റും. ഇൻസൈഡ് ദ സ്പൊറാഞ്ചി യു ക്യാൻ സി ന്യൂമറസ് മൈക്രോസ്പോർസ്. സോ ഇതാണ് അതിൻ്റെ സ്ട്രക്ചർ. അപ്പോൾ ഒരു മേൽക്കോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്ര എഴുതണം, അപ് ടു ദിസ് പോളൻ ഗ്രെയിൻ വരെ പറയണം. പോളൻ ഗ്രെയിനിൻ്റെ ഒരു പ്രത്യേകത, പോളൻ ഗ്രെയിൻ എന്ന് പറയുന്നത് നമുക്ക് അറിയാം
ജിംനോസ്പേംസ് ഇന്റെ പോളിനേഷൻ എന്ന് പറയുന്നത് ആനിമോഫിലസ് ആണ്, അഥവാ വിച്ച് ഈസ് എഫക്റ്റഡ് ബൈ വിൻഡ്. വിൻഡാണ് പോളൻ ഗ്രെയിൻസിനെ ആരിലേക്ക് എത്തിക്കുക, ഓവ്യൂളിനകത്തേക്ക് എത്തിക്കുക എന്നുള്ളത് കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. സോ ആനിമോഫില്ലസ് ആണ് ഓർ ഇറ്റ് ഈസ് എഫക്റ്റഡ് ബൈ വിൻഡ്. ഹിയർ യു ക്യാൻ സി എ പെക്യൂലിയാരിറ്റി ഓർ ആൻ അഡാപ്റ്റേഷൻ ഫോർ ആനിമോഫില്ലി ഇൻ ദ കേസ് ഓഫ് പൈനസ് പോളൻ ഗ്രെയിൻ. പൈനസിൻ്റെ പോളൻ ഗ്രെയിൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ യു ക്യാൻ സി ഇതിന് ബേസിക് സ്ട്രക്ചർ ഇങ്ങനെയാണ്, ഔട്ടർ എക്സൈനും ഇന്നർ ഇൻഡൈനും തന്നെയാണ്. ഓക്കെ, ബട്ട് യു ക്യാൻ സി ആൻ എക്സ്റ്റെൻഷൻ ഓഫ് എക്സൈൻ ഓൺ ലാറ്ററൽ സൈഡ്സ്, ഓൺ ബോത്ത് ദ സൈഡ്സ്. രണ്ട് സൈഡിലേക്കും എക്സൈൻ ഇങ്ങനെ ബലൂൺ ഔട്ട് ചെയ്ത പോലെ കാണാൻ പറ്റും. ഈ ബലൂൺ ഔട്ട് ചെയ്തിട്ടുള്ള എക്സൈനെയാണ് വിങ്സ് എന്ന് പറയുക. സോ പോളൻ ഗ്രെയിൻസിനെ വിങ്ഡ് പോളൻ ഗ്രെയിൻസ് എന്നാണ് സൈക്കസിൻ്റെ കേസിൽ പറയുക. ഈ വിങ്ഡ് പോളൻ ഗ്രെയിൻസ് വെൻ ദേ ഗെറ്റ് റിലീസ്ഡ് ഫ്രം ദിസ് മൈക്രോസ്പൊറാഞ്ചിയ ഇറ്റ് വിൽ ലുക്ക് ലൈക്ക് എ യെല്ലോ ഷവർ. യെല്ലോ കളറിൽ ഇങ്ങനെ ഒരു ഷവർ പോലെ തോന്നും, അതല്ലെങ്കിൽ ഇതിന് വേറൊരു പേര് കൂടിയിട്ട് ഷവർ ഓഫ് സൾഫർ. ഓക്കെ, യെല്ലോ കളറിലായിരിക്കും. അപ്പോൾ ഈ പോളൻ ഗ്രെയിൻസ് ഇപ്പോൾ പൈൻ മരങ്ങൾ പൂത്ത് അതിൻ്റെ മൈക്രോസ്പൊറാഞ്ചിയത്തിനകത്ത് മൈക്രോസ്പോർ വെൽ ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ റിലീസിങ്ങിൻ്റെ സമയത്ത് ഒരു യെല്ലോ കളറിലായിട്ടുള്ള ഈ പോളൻ ഗ്രെയിൻസിനെ ഇങ്ങനെ റിലീസ് ചെയ്യും. ആ സമയത്ത് മൊത്തത്തിൽ ആ ഒരു പൈൻ മരങ്ങൾക്ക് ഒരുപാട് ഈ ഭാഗങ്ങളിൽ ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്ത് കിടക്കുകയാണെങ്കിൽ അത് ഒരു ഷവർ പോലെ തോന്നും. അതിനെയാണ് ഷവർ ഓഫ് സൾഫർ ഓർ യെല്ലോ ഷവർ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ ദിസ് ഈസ് അബൌട്ട് ദി സ്ട്രക്ചർ ഓഫ് പോളൻ ഗ്രെയിൻ. അപ്പോൾ ഇത്രയേ നമ്മൾ പറയണുള്ളൂ. ഇതിൽ പോളൻ ഗ്രെയിൻസിൻ്റെ റിലീസും ബാക്കിയുള്ള മെയിൽ ഗാമറ്റോഫൈറ്റിൻ്റെ ഡെവലപ്മെൻറ്റും ഒക്കെ നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. കമ്മിങ് ടു ദ സെക്കൻഡ് പോർഷൻ, ദാറ്റ് ഈസ് ഫീമെയിൽ കോൺ. ഹിയർ യു ക്യാൻ സി ദ അറേഞ്ച്മെൻറ്റ് ഓഫ് ഫീമെയിൽ കോൺ. വാട്ട് ഈസ് ഫീമെയിൽ കോൺ? ഫീമെയിൽ കോൺ ഈസ് നത്തിങ് ബട്ട് ദ അഗ്രിഗേറ്റഡ് വേർഷൻ ഓഫ് മെഗാസ്പോറോഫിൽ. മെഗാസ്പോറോഫിൽസ് സെക്കൻഡ് ഇയറിൽ, ഓരോ ഇയറിലും ഇതിന് ഓരോ സ്ട്രക്ചറാണ് ഉണ്ടാവുക. അഥവാ കുഞ്ഞായിരിക്കുമ്പോൾ അതിൻ്റെ സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാകും, അത് കുറച്ചുകൂടെ ഡെവലപ്പ് ചെയ്യുമ്പോൾ സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാവും, വെൽ ഡെവലപ്ഡ് ആയിക്കഴിഞ്ഞാൽ സ്ട്രക്ചർ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഫീമെയിൽ കോണിനെ സെക്കൻഡ് ഇയറിൽ നോക്കുകയാണെങ്കിൽ ഈ സ്ട്രക്ചേഴ്സൊക്കെ റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്താ, ഒരു മെഗാസ്പോറോഫില്ലാണ്. ആ മെഗാസ്പോറോഫില് കോമ്പാക്റ്റ് ആയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടാവുക. ഇനി തേർഡ് ഇയറിലേക്ക് പോകുമ്പോൾ ഈ അഗ്രിഗേറ്റ് ചെയ്തിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള ഫീമെയിൽ മെഗാസ്പോറോഫിൽസൊക്കെ ലൂസ്ലി അറേഞ്ച്ഡ് ആയിട്ട് ഇങ്ങനെ ഒന്നൊന്നിൽ നിന്നും വിട്ട രീതിയിലാണ് കാണപ്പെടുക. അപ്പോൾ ലൂസ്ലി അറേഞ്ച്ഡ് ആയിട്ടുണ്ടാവും. അത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ നെക്സ്റ്റ് സ്ട്രക്ചർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് കുറച്ചുകൂടെ മനസ്സിലാകും. ഇനി മെഗാസ്പോറോഫിൽസിൻ്റെ സ്ട്രക്ചർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വാട്ട് ഈസ് എ സിംഗിൾ ഹൗ എ സിംഗിൾ മെഗാസ്പോർ വിൽ ബി ലൈക്ക്. നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു മെഗാസ്പോറോഫിൽസിൻ്റെ പാർട്ടുകൾ രണ്ടെണ്ണാണ്. ഒന്ന് ഒരു അപ്പർ പാർട്ടുണ്ട്, ലോവറിലായിട്ടുള്ള ഒരു പാർട്ടുണ്ട്. അപ്പർ പാർട്ടിനകത്താണ്, നമ്മൾ സൈക്കസ് പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു സൈക്കസിന് ഒരു ലീഫ് പോലത്തെ ഒരു സ്ട്രക്ചർ ഉണ്ട് അല്ലേ. പിന്നെ ഇങ്ങനെ ഒരു സ്ട്രക്ചറും വരച്ചിട്ട് ഒരു സ്റ്റോക്കും വരച്ചിട്ട് അതിലാണ് ഒവ്യൂള് വരച്ചിരുന്നത്. അപ്പോൾ മെഗാസ്പോറോഫിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, മെഗാസ്പോറോഫിൽ ഇസ് നത്തിങ് ബട്ട് ദ ലീഫ് വിച്ച് ബിയേഴ്സ് മെഗാസ്പൊറാഞ്ചിയ ഓർ ഒവ്യൂൾ അല്ലേ, ഒവ്യൂളിനെ ബിയർ ചെയ്യണം. അങ്ങനെ ഒവ്യൂളിനെ ബിയർ ചെയ്യുന്ന ഈ പാർട്ടിനെ പറയുന്ന പേരാണ് ഒവ്യൂളിഫറസ് സ്കെയിൽ. ഓക്കെ, അതിൻ്റെ താഴെയുള്ള അതിൻ്റെ പ്രൊട്ടക്റ്റീവ് പാർട്ടിനെയാണ് ബ്രാക്റ്റ് സ്കെയിൽ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഫീമെയിൽ കോണിൻ്റെ LS എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും കാണുക? ഫീമെയിൽ കോണിൻ്റെ LS എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന് ഇതേപോലെ തന്നെ ഒരു ആക്സിസ് ഉണ്ടാകും. ആ ആക്സിസിന് ചുറ്റും ഈ ഒവ്യൂളിഫറ സ്കെയിലും ബ്രാക്റ്റ് സ്കെയിലും കൂടി കമ്പോസ്ഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടിയും കൂടി ചേർന്നിട്ടുള്ള ഒരു സ്ട്രക്ചറുണ്ട്. ഈ സ്ട്രക്ചറിൻ്റെ പേരാണ് മെഗാസ്പോറോഫിൽ. ഇത് രണ്ടും കൂടിയും കൂടിയതാണ് ഒരു മെഗാസ്പോറോഫിൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മെഗാസ്പോറോഫിൽസിന് എങ്ങനെ ഒരു ആക്സിസിന് ചുറ്റുമായിട്ട് നമുക്ക് കാണാൻ പറ്റും ഇൻ ദ കേസ് ഓഫ് ഫീമെയിൽ കോണിൻ്റെ LS എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ. ഓക്കെ, അപ്പോൾ ഈ മെഗാസ്പോറോഫിൽസിൻ്റെ അപ്പർ പാർട്ടിനെ പറയുന്ന പേരാണ് ഒവ്യൂളിഫറസ് സ്കെയിൽ. എന്താണ് ഒവ്യൂളിഫറസ് സ്കെയിൽസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറ്റ് ഈസ് ദി അപ്പർ പാർട്ട് ഓഫ് മെഗാസ്പോറോഫിൽ വിച്ച് ബിയേഴ്സ് ഒവ്യൂൾ. വാട്ട് ഈസ് ബ്രാക്റ്റ് സ്കെയിൽ? വിച്ച് ഇസ് സീൻ ജസ്റ്റ് ബിലോ ദി ഒവ്യൂളിഫറസ് സ്കെയിൽ, വിച്ച് ഗീവ്സ് പ്രൊട്ടക്ഷൻ ടു ഒവ്യൂളിഫറ സ്കെയിൽ ആസ് വെൽ ആസ് ദ ഒവ്യൂൾ. ഒവ്യൂള് ഇതിൻ്റെ ഇവിടെ എങ്ങനെ നമുക്ക് കാണാൻ പറ്റും, ഇതാണ് ഒവ്യൂൾ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മെഗാസ്പോറോഫിൽസിൻ്റെ സ്ട്രക്ചർ ഓക്കെ. അപ്പോൾ ഇതിനൊരു ആക്സിസ് ഉണ്ട്, ആക്സിസിന് ചുറ്റും ഇങ്ങനത്തെ സാധനങ്ങൾ വരയ്ക്കണം, എന്നാലേ ആ LS കംപ്ലീറ്റ് ആവുകയുള്ളൂ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് ഒവ്യൂളിൻ്റെ സ്ട്രക്ചറാണ്.
അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഈ മെഗാസ്പോറോഫിൽസ് ഇങ്ങനെ ലൂസ്ലി അറേഞ്ച്ഡ് ആയിട്ട് എന്നുള്ളതിന്റെ ആൻസർ ആണ്, പോളൻ ഗ്രെയിന് ഫെർട്ടിലൈസേഷന്റെ സമയത്ത് അല്ലെങ്കിൽ പോളിനേഷന്റെ സമയത്ത് പോളൻ ഗ്രെയിൻസ് ഇങ്ങനെ കോമ്പാക്റ്റ് ആയിട്ട് കിടക്കുന്ന ഫീമെയിൽ കോണിനകത്തേക്ക് എൻട്രി കിട്ടൂല. കാരണം നോക്കിയേക്ക്, ഒവ്യൂള് ഇവിടെയാണ് കിടക്കുന്നത്, അഥവാ ആക്സിസിനോട് ചാരിയിട്ടാണ് ഏകദേശം ഒവ്യൂള് കിടക്കുന്നത്. അപ്പൊ ഈ സാധനം കോമ്പാക്റ്റ് ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ പ്രശ്നം? ഒവ്യൂൾ വിൽ നോട്ട് ബി ആക്സസിബിൾ അല്ലേ, അത് ആക്സസിബിൾ ആവൂല ആർക്ക്? പോളൻ ഗ്രെയിൻസിന്. അപ്പൊ ഇത്രയും സാധനങ്ങൾ അതെന്ത് ചെയ്യും? മെല്ലെ ലൂസായി മാറും. അപ്പോ ദർ വിൽ ബി ക്രെവിസസ് ടു എന്തിനെ? ടു ട്രാൻസ്ഫർ പോളൻ ഗ്രെയിൻസ് ഫ്രം ഹിയർ ടു അപ് ടു ഏതുവരെ? പോളൻ സോറി ഒവ്യൂൾ വരെ എത്താനുള്ള സ്പേസ് ഉണ്ടാവും. സോ ഇതാണ് ഒവ്യൂളിന്റെ സ്ട്രക്ചർ. സിമ്പിൾ ഓർഗനൈസേഷൻ ആണ്, ഇൻഡഗ്യുമെന്റ് ഉണ്ട്. അതിനകത്ത് യു ക്യാൻ സി ദ ഫീമെയിൽ പ്രോതാലസ് ഓർ ഹാപ്ലോയിഡ് എൻഡോസ്പേം, വേർ യു ക്യാൻ സി ആർക്കിഗോണിയ ആൻഡ് ഫീമെയിൽ ഗാമേറ്റ് അഥവാ എഗ്ഗിനെയും കാണാൻ പറ്റും. ഇനി ഫെർട്ടിലൈസേഷൻ ബിഫോർ പോളിനേഷനും ആഫ്റ്റർ സോറി മെയിൽ ഗാമറ്റോഫൈറ്റ് ഡെവലപ്മെന്റ് ബിഫോർ പോളിനേഷനുണ്ട്, ആഫ്റ്റർ പോളിനേഷനുണ്ട്. അത് സെയിം തന്നെയാണ് സൈക്കസുമായിട്ട്, അത് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ഫീമെയിൽ കോളനി മെയിൽ കോളനിയും കുറിച്ചിട്ട് പറയാനുള്ളത്. ഇത് എക്സാമിന് കൂടുതൽ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇപ്പോൾ മെയിൽ കോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രം ഹിയർ ടു ഇതുവരെ വേണം, ഫീമെയിൽ കോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഇതോ ഇതോ തേർഡ് ഇയറിലെ റെപ്രസെൻറ്റേഷനിലോ സെക്കൻഡ് ഇയറിലെ റെപ്രസെൻറ്റേഷനിലോ ഒരു ഫീമെയിൽ കോൺ വരച്ച് ദെൻ അതിനകത്തുള്ള എൽ എസ് വരച്ച് എൽ എസിൽ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒവ്യൂളിഫറ സ്കെയിലും പ്രാക്ടീസ് സ്കെയിലും ഒവ്യൂളും വരയ്ക്കുക. ദെൻ യു റൈറ്റ് ഒവ്യൂൾ, ദ സ്ട്രക്ചർ ഓഫ് ദ ഒവ്യൂൾ ആൻഡ് ഇത്രയും കൂടിയും പറഞ്ഞു കഴിഞ്ഞാൽ ഫീമെയിൽ കോൺ ആവുള്ളൂ. അപ്പം മെയിൽ കോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും എഴുതുക, ഫീമെയിൽ കോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഇത്രയും എഴുതുക. ഇനി ഡെവലപ്മെൻറ്റ് ഓഫ് മെയിൽ ഗ്യാമറ്റോഫൈറ്റും ഫീമെയിൽ ഗ്യാമറ്റോഫൈറ്റും നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാം.